Hello friends, Autodesk Revit Architecture Beginner's Guide. In this video, we will cover the topic components. Components are important. Revit is created in the project. Components are important. That is furniture, bathroom fittings, kitchen elements. These are components. We will cover the components. Revit has two components. One is the place component, next is the model in place. In this case, the difference is the place component. Place is the design. We download the elements. That is the place. That is the tool used in the first. Next is the model in place. Model in place is the model in place. This is the first step. That is the separate. I will create a new model in place. This is the furniture and the kitchen elements. That is the place component you see. Just say that you have 3D view. You have plan view. You have a component. Place a component. You have left side options. You have MRPC tree. That is the same thing. You have a chair. You have a chair. You have selected it. Then plan view chennu just nu click cheyda mathram adi appo chair avada vandittundu namukku ende 3d view nokka nammada chair avada place aayittundu pakshe adu opposite direction alla irikkana namukku angottalla ingottana varundathu appo ningal endha cheyendennu vachale place cheyumba thanne namukku rotate cheyanulla option undu appo njan ingana nu kaanichera vindu plinth view varuka just idu njan delete cheyana inda component select cheythu chair chair thanne select cheythu. Then you would rotate after placement in the option to just click kiga. Then just press kiga. Then we rotate the option. Then you can rotate and rotate kiga. Then modify kiga. Then 3D noga. Then we one it under. Chair angle then one it under. Then we did only corch elements to come. I had a corch sofa, a dining table. Then we need a plenty wheel one. Component select edu load family enikippa de end left side ile dining table mate cushion chair onnu illa appo load cheyanam adin endha nuchale load family cheyya evadano ningal file kadakkunathu just navigate cheyinu avadu open cheyya then njan ippa id select edu arm chair then ivada place cheyumbam de id correct aanu okay njan vechu pakshe enikku ividunnu ingotta aanu irikkendathu. But this is the same direction. Now, I the space bar. Now, they are changing. We rotate the angle. Dining table open chedu namukku adu dining room il vekka okay dining room il vechittund namukku 3d il nokka 3d view il nammada room il ulla elements onnum kaanunnilla ille appo adu engane kaana namukku nokka simple aayittu namukku oru cheriya common sense use cheyidale nammada de mugalil ulla aa roof. Delete. That's why you can select the right click and hide in view.
elements category filter. That is, elements click cheyanengile ee element maatram hide aagum adallengile category use cheyanengile ee category illulla ella roofum adey ipo rendu moonu floor undu aa ella roofum hide aagum pakshe namak adu venda adile simple method nu parayunnathu just click cheyga adu onnu click cheedittu idine isolate cheyga adu endha cheyendennu parnjal ningal keyboard il idu select cheyga aadyam roof select cheyga keyboard il hc type cheyga hc type cheyumbode temporarily hide isolate nu parnju varum okay അപ്പോൾ ദേ നമ്മൾ ഹൈഡ് ആയി പോയിട്ടുണ്ട് എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള മോഡിഫിക്കേഷൻ വരുക ഞാൻ ഇപ്പോൾ കുറച്ച് ഇങ്ങോട്ട് മാറ്റി ഇതിനെ കുറച്ച് പുറമോട്ട് ഇറക്കി ഓക്കെ ഞാൻ ഇപ്പോൾ മോഡിഫിക്കേഷൻ വരുത്തി ഇനി എനിക്ക് റൂഫ് വേണം ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കീബോർഡിൽ വീണ്ടും എച്ച് ആർ ടൈപ്പ് ചെയ്യുക ദേ നിങ്ങളുടെ റൂഫ് പഴയതുപോലെ വന്നിട്ടുണ്ട് ഈ ഐസൊലേറ്റിംഗ് മെത്തേഡ് എന്ന് പറയുന്നത് ചെറിയ ബിൽഡിങ്ങിനൊക്കെ മാക്സിമം ഒന്നോ രണ്ടോ സ്റ്റോറി ബിൽഡിങ്ങിനൊക്കെ യൂസ്ഫുൾ ആണ് കാരണം നമുക്ക് എന്താ ഒരു രണ്ട് ബിൽഡിംഗ് രണ്ട് സ്റ്റോറിയൊക്കെ ഹൈഡ് ചെയ്യാൻ പറ്റും എന്നിട്ട് അതിന് താഴത്തിലുള്ള ബിൽഡിങ്ങിൽ കമ്പോണൻസ് കൊടുക്കാൻ പറ്റും പക്ഷേ ഒരു ഫ്ലാറ്റ് അതുപോലെ തന്നെ അപ്പാർട്ട്മെന്റ് ഒക്കെ ആണെങ്കിൽ നിങ്ങളിപ്പം താഴത്തെ ഫ്ലോറിൽ എലമെന്റ്സ് കൊടുക്കണമെങ്കിൽ മുകളിലത്തെ എല്ലാ ഫ്ലോറും ഹൈഡ് ചെയ്യണ്ടേ അപ്പം അതിനുള്ള ഒരു മെത്തേഡാണ് നമുക്ക് ത്രീ ഡിയിൽ സെക്ഷൻ എടുക്കാം ഓക്കെ അതായത് നിങ്ങളിപ്പോൾ എത്ര വലിയ ബിൽഡിംഗ് ആയാലും നിങ്ങൾക്ക് അതിൻ്റെ സെക്ഷൻ കിട്ടും ഏത് ഫ്ലോറിലാണെങ്കിലും സിമ്പിളായിട്ട് എടുക്കാം അതെങ്ങനെയാണെന്ന് നോക്കാം നിങ്ങൾ ത്രീ ഡി വി ഫസ്റ്റ് വരിക ത്രീ ഡി വി വന്നിട്ട് ലെഫ്റ്റ് സൈഡിൽ പ്രോപ്പർട്ടിയിലെ ഏറ്റവും താഴെ സെക്ഷൻ ബോക്സ് അല്ലെങ്കിൽ നിങ്ങൾ എക്സ്റ്റെൻഡ് എന്ന് പറയുന്ന ടാബിന്റെ തൊട്ടുതാണ് നോക്കിയാൽ മതി സെക്ഷൻ ബോക്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട് ജസ്റ്റ് ഒന്ന് ടിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ബിൽഡിംഗിന്റെ എത്ര വലുതായിട്ടോ അല്ലെ എത്ര ചെറുതായിക്കോട്ടെ അതിന് ചുറ്റും ഒരു ബോക്സ് പോലെ വരും ദേ നമുക്കിവിടെ വന്നിട്ടുണ്ട് അപ്പോൾ നമുക്ക് സെക്ഷൻ എടുക്കാൻ പറ്റുന്ന ഏറ്റവും സിമ്പിൾ മെത്തേഡാണ് ഇത് അപ്പോൾ നിങ്ങൾ മാക്സിമം ഇത് തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക ഹൈഡും അൺഹൈഡും മെത്തേഡൊക്കെ യൂസ് ചെയ്യാം പക്ഷേ ചെറിയ ബിൽഡിങ്ങിനൊക്കെ ആണെങ്കിൽ ഓക്കെ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും കമ്പോണൻറ്റ് മാത്രം സെലക്ട് ചെയ്ത് അതായത് എനിക്ക് ഇത് ഈ എലമെൻറ്റ് മാത്രം സെലക്ട് ചെയ്തിട്ട് അതിനെ മാത്രം എഡിറ്റ് ചെയ്യാനാണെങ്കിൽ അതൊക്കെ യൂസ് ചെയ്യാം പക്ഷേ നമുക്കിപ്പോൾ സെക്ഷൻ എടുക്കാനാണെങ്കിൽ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള മെത്തേഡ് സെക്ഷൻ ബോക്സ് തന്നെയാണ് സെക്ഷൻ ബോക്സ് ടിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ബിൽഡിംഗ് അല്ലെങ്കിൽ നിങ്ങളുടെ മോഡലിന് ചുറ്റും ഒരു ബോക്സ് പോലെ വരും അവിടെ എവിടെയെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ഫേസിലും ആരോസ് കാണാം എന്തേ ഓക്കെ അത് വെച്ചിട്ടാണ് നമ്മൾ സെക്ഷൻസ് എടുക്കുന്നത് ഇപ്പോൾ എനിക്ക് മുകളിൽ നിന്ന് താഴേക്കുള്ള സെക്ഷൻ അല്ലേ വേണ്ടത് അപ്പോൾ ഞാൻ എന്തേ മുകളിലത്തെ ഫേസ് ഇതാണ് അപ്പോൾ അവിടെ ആരോ ക്ലിക്ക് ചെയ്തിട്ട് താഴേക്ക് ഡ്രാഗ് ചെയ്തു അപ്പോൾ മുകളിൽ നിന്ന് താഴേക്കുള്ള സെക്ഷൻ എനിക്ക് കിട്ടി ഇത് എനിക്ക് എൻ്റെ ഞാൻ പ്ലേസ് ചെയ്തിരിക്കുന്ന എലമെൻറ്റ്സ് എല്ലാം കൃത്യമായിട്ട് കാണാം ഓക്കെ ഇതുപോലെ നിങ്ങൾക്ക് എല്ലാ ഫേസിൽ നിന്ന് എന്തേ ലെഫ്റ്റിൽ നിന്നോ റൈറ്റിൽ നിന്നോ എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് സെക്ഷൻ എടുക്കാം ഓക്കെ ഇങ്ങനെയാണ് സെക്ഷൻ എടുക്കുന്നത് ഇങ്ങനെ നമുക്ക് എലമെൻറ്റ്സ് ഉള്ളിരിക്കുന്നത് കാണാനും പറ്റും നിങ്ങൾക്ക് ഇനി എന്തേ ഇതൊക്കെ സെലക്ട് ചെയ്തിട്ട് നിങ്ങളുടെ കമ്പോണൻസ് സെലക്ട് ചെയ്തിട്ട് അതിന് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന പ്രോപ്പർട്ടീസ് ഒക്കെ ചേഞ്ച് ചെയ്യാം ചിലതൊന്നും ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല അപ്പോൾ ഇതേ ഡബിൾ ക്ലിക്ക് ചെയ്യുക എന്നിട്ട് അതിനെ സെപ്പറേറ്റ് എലമെൻറ്റ്സ് ആക്കുക ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് സെപ്പറേറ്റ് എലമെൻറ്റ്സ് ആക്കുക ഇതേ ഞാനിപ്പോൾ ചെയർ എല്ലാം സെലക്ട് ചെയ്തിട്ടുണ്ട് എന്നിട്ട് എസ് എ ടൈപ്പ് ചെയ്തു അപ്പം എല്ലാ ചെയറും സെലക്ട് ആയി എന്നിട്ട് ഇതേ അതിൻ്റെയൊക്കെ എന്താ അതിനെ മോഡിഫൈ ചെയ്യുക അതായത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുക ഇതിൻ്റെ ആവശ്യമുള്ള മെറ്റീരിയൽസ് ഒക്കെ കൊടുക്കുക ഓക്കെ എന്നിട്ട് ലോഡിൻ്റെ പ്രോജക്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി നമ്മുടെ പ്രോജക്റ്റിനകത്ത് ആ മോഡിഫിക്കേഷൻ ആഡ് ചെയ്തിട്ട് അപ്ഡേറ്റ് ആയിട്ട് വരും ഓക്കെ അപ്പോൾ അങ്ങനെയാണ് നമ്മൾ എന്താ എഡിറ്റ് ചെയ്യുന്നത് അതായത് മോഡിഫൈ ചെയ്യുന്നത് ഇതിൻ്റെ മെറ്റീരിയൽസും അതെല്ലാം പ്രോപ്പർട്ടി എല്ലാം ചേഞ്ച് ചെയ്യുന്നത് അങ്ങനെയാണ് അപ്പോൾ നിങ്ങൾക്ക് ഈ ടോപ്പിക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു അതായത് വലിയ ടോപ്പിക്കൊന്നും അല്ല നമ്മൾ നേരത്തെ പഠിച്ച് തന്നെ വിൻഡോയും ഡോറും കൊടുക്കുന്ന പോലെ തന്നെയാണ് കമ്പൗണ്ട്സ് ആഡ് ചെയ്യുന്നതും എല്ലാം അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക അതുപോലെ തന്നെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക താങ്ക് യു